ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ നമസ്തേ സാരസ്വതേ ദേവേ നമസ്തേ സാരസ്വതേ ദേവ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. മാതാജി മ്യൂട്ട് ആക്കാൻ പറ്റുന്നില്ല. മാതാജി ഹോസ്റ്റ് ആക്കിയില്ല. ആക്കിയില്ല, ഒരു മിനിറ്റ്. അതുകൊണ്ടാ മ്യൂട്ട് ആകുന്നില്ല. ഹരേ കൃഷ്ണ. എല്ലാവരും ബുക്കിൽ ക്വസ്റ്റ്യൻസ് എഴുതിയിട്ടുണ്ടല്ലോ, ബുക്ക് ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ടല്ലോ എല്ലാവരും. അതിന്റെ ആൻസർ ക്ലാസ് എടുക്കുമ്പോ തന്നെ നോട്ട് ചെയ്ത് പോയിക്കോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ക്ലാസ് എടുക്കുമ്പോ നോട്ട് ചെയ്ത് പോയിക്കോളൂ ആൻസർ. അപ്പൊ പേനയും ബുക്കും എല്ലാവരിലും ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. ഹരേ കൃഷ്ണ. ഉപദേശാമൃതം ശ്ലോകം 5. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശ്വരം ശുശ്രൂഷയാ ഭജന വിദ്യമനന്യമന്യ നിന്ദാദിശൂന്യാഹിതമീപ്സിതാ സങ്കല്പ്യ. ഹരേ കൃഷ്ണ. എന്ന് മ്യൂട്ട് ചെയ്യണ്ടല്ലോ അവര്. ശ്ലോകം ഒന്നുകൂടി വായിക്കാം. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാദിശൂന്യഹൃദമീപ്സിതാ സങ്കല്പ്യ. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാദിശൂന്യഹൃദമീപ്സിതാ സങ്കല്പ്യ. ശ്ലോകം 5 എടുത്തു പോകാണ് ഞാൻ. ക്ലാസ് എടുക്കാം നമുക്ക്. അപ്പോ ഇതിന്റെ ക്ലാസ് ഇത് ഇട്ടുണ്ടായിരുന്ന മാതാജി, ഇതിന്റെ അർത്ഥവും അയച്ചിട്ടുണ്ടായിരുന്നു, ഗ്രൂപ്പിൽ ഇട്ടുണ്ടായിരുന്നോ? ഇന്നലെ ഇട്ടിട്ടുണ്ടല്ലേ? സാരില്ല. അപ്പോ നമ്മൾ പറഞ്ഞു ഈ ശ്ലോകം 5ാമത്തെ ശ്ലോകം എന്താണ്? നമ്മൾ പറഞ്ഞു ഭക്തന്മാരുടെ പലതരത്തിലുള്ള ഭക്തന്മാരുണ്ട്, അവരെങ്ങനെ സമീപിക്കണം എന്നുള്ളതാണ് നമുക്ക് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ആ പലതരത്തിലുള്ള ഭക്തന്മാര് എങ്ങനെയുള്ളവരാണ്, അവരോട് എങ്ങനെ പെരുമാറണം എന്നുള്ളതാണ് നമുക്ക് ഇതിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റത്തെ ലൈൻ നോക്കാം. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയേത. എന്താ പറഞ്ഞത്? കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയേത എന്ന് വെച്ചാല് കൃഷ്ണേതി, കൃഷ്ണന്റെ നാമം, പുണ്യനാമം, കൃഷ്ണ എന്ന പുണ്യനാമം പറയുന്നവര്, യസ്യ ഗിരി, ഏതൊരുവനാണോ അവന്റെ വാക്കില്, അവന്റെ ഭാഷണത്തില്, കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയേത. അപ്പൊ ഒരാളുടെ എന്താ പറയുക, ഏതൊരുവന്റെ ഭാഷണത്തിലാണോ അല്ലെങ്കിൽ വാക്കിലാണോ കൃഷ്ണൻ എന്ന പുണ്യനാമം ഉള്ളത്, ജപിക്കുന്നത്, പറയുന്നത്, അവനെ നമ്മള് മനസാന്ദ്രിയേത, അവനെ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സുകൊണ്ട് ആദ്രിയേത, മനസ്സുകൊണ്ട് ആദരിക്കണം. അപ്പൊ ഏതൊരുവനാണോ ഭഗവാന്റെ നാമം ജപിക്കുന്നത്, നാമം ചൊല്ലുന്നത്, നാമം ഉരുവിടുന്നത്, അല്ലെങ്കിൽ അവന്റെ വാക്കില് നാമമുള്ളത്, ഭഗവാന്റെ നാമം ഭാഷണത്തില് കൃഷ്ണ എന്ന് പറയുന്നവനെ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സുകൊണ്ട് ആദരിക്കണം എന്നാ പറയുന്നത്. അപ്പൊ ആദ്യത്തെ കാറ്റഗറി പറയാണ് ഭഗവാന്റെ നാമം, കൃഷ്ണ എന്ന വാക്കുച്ചരിക്കുന്നവരെ നമ്മൾ എന്തുകൊണ്ട് ചെയ്യണം? മനസ്സുകൊണ്ട് ആദരിക്കണം. ഫസ്റ്റത്തെ ലൈൻ കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയേത. രണ്ടാമത്തിൽ പറയണ എന്താണ്? ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം. അടുത്തതിൽ പറയണേ ദീക്ഷ, വിധിപ്രകാരമുള്ള ദീക്ഷ, അസിത്തിച്ചേന്ന് പറഞ്ഞാല് ദീക്ഷ ഉണ്ടെങ്കില് ഈശം ഭജന്തം, ഭഗവാനെ ഭജിച്ചു കൊണ്ടിരിക്കുന്നവനായിട്ടുള്ള അവനെ പ്രണതിപ്പിച്ച, എന്താ ചെയ്യേണ്ടത്? നമസ്കാരങ്ങൾ കൊണ്ട് ആദരിയത, നമസ്കാരങ്ങൾ കൊണ്ട് ആദരിക്കണം. അപ്പോ ദീക്ഷാസ്തി ചേത് പ്രണതിപ്പിച്ച ഭജന്തമീശം. ദീക്ഷ, ഏതൊരുവനാണോ വിധിപ്രകാരമുള്ള ദീക്ഷ ഉള്ളത്, ആ
ദീക്ഷയുള്ള ഒരു വ്യക്തി ഭഗവാനെ ഭജിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അവനെ നമ്മൾ എങ്ങനെ ആദരിക്കണം? നമസ്കാരങ്ങൾ കൊണ്ട് ആദരിക്കണം. ആദ്യത്തെ നമ്മൾ പറഞ്ഞു, ഏതൊരുവന്റെ വാക്കിലാണോ കൃഷ്ണ എന്ന പുണ്യനാമം ഉള്ളത്, ഭഗവാന്റെ പുണ്യനാമം പറയുന്നത്, ആ വ്യക്തിയെ നമ്മൾ മനസ്സുകൊണ്ട് ആദരിക്കണം എന്ന് പറഞ്ഞു. രണ്ടാമത്തെ ലൈനിൽ എന്താ പറയുന്നത്? ദീക്ഷ ഉണ്ടെങ്കിൽ, ഏതൊരുവനാണോ വിധിപ്രകാരം ദീക്ഷ ഉള്ളത് മാത്രമല്ല ഭഗവാന്റെ നാമം ഭജിച്ചു കൊണ്ടിരിക്കുന്നത്, അവന് മനസ്സുകൊണ്ട് നമസ്കാരങ്ങൾ കൊണ്ട് ആദരിക്കണം. ആദ്യത്തെ വ്യക്തിയെ മനസ്സുകൊണ്ട് ആദരിക്കണം. രണ്ടാമത്തിൽ എന്താ പറയണത്? അവരെ നമ്മൾ നമസ്കാരങ്ങൾ കൊണ്ട് ആദരിക്കണം. അപ്പൊ ഏതൊരുവനാണോ അവന്റെ വാക്കില് അല്ലെങ്കിൽ ഭാഷണത്തില് കൃഷ്ണൻ എന്ന പുണ്യനാമം പറയുന്നത്, അവനെ നമ്മൾ മനസ്സുകൊണ്ട് ആദരിക്കണം. ഏതൊരുവനാണോ വിധിപ്രകാരമുള്ള ദീക്ഷ സ്വീകരിച്ച് ഭഗവാനെ ഭജിച്ചു കൊണ്ടിരിക്കുന്നത്, അവനെ നമ്മള് നമസ്കാരങ്ങൾ കൊണ്ട് ആദരിക്കണം. രണ്ടു തരത്തിലുള്ള ആളുകളെ കുറിച്ച് പറഞ്ഞു. ഇനി മൂന്നാമത്തിൽ എന്താ പറയണത്? ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതിശൂന്യ ഹൃദമീപ്സിത സങ്കല്പ്യ. എന്താ പറയുന്നത് ഇവിടെ? ശുശ്രൂഷിക്കണം. ആരെ ശുശ്രൂഷിക്കണം? ശുശ്രൂഷയാ ഭജന വിജ്ഞാനമനന്യമന്യ അന്യ നിന്ദാതിശൂന്യ ഹൃദമീപ്സിത സങ്കല്പ്യ എന്നാ പറയുന്നത്. അതായത് മറ്റൊന്നിലേക്കും വ്യതിചലിക്കാതെ ഭക്തിയുടെ സേവനത്തിൽ മുന്നേറിയവനും അന്യന്മാരെ നിന്ദിക്കുക മുതലായ ദോഷങ്ങളില്ലാത്ത ഹൃദയത്തോട് കൂടിയതുമായിട്ടുള്ള ഭക്തന്, അഭിലേഷണീയമായിട്ടുള്ള സംഘത്തിൽ എന്താ പറയുന്നത് ഇവിടെ? അങ്ങനെയുള്ള ഭക്തന് നമ്മൾ എന്ത് ചെയ്യണം? പ്രായോഗികമായി സേവനം ചെയ്തുകൊണ്ട് ആരാധിക്കണം. സേവനം ചെയ്തുകൊണ്ടാണ് ആദരിക്കേണ്ടത്. ആരാധിക്കല്ല, ആദരിക്കേണ്ടത്. അപ്പൊ മൂന്നാമത്തെ പറയുന്നത് എന്താണ്? ശുശ്രൂഷയ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതിശൂന്യ ഹൃദമീപ്സിത സങ്കല്പ്യ. എന്ത് പറയണത് വെച്ചാൽ, മറ്റൊന്നിലും വ്യതിചലിക്കാതെ ഭക്തിയുടെ സേവനത്തിൽ മുന്നേറിയ വ്യക്തി, പിന്നെ അന്യന്മാരെ നിന്ദിക്കുക അല്ലെങ്കിൽ അന്യന്മാരോട് ദോഷകരമല്ലാത്ത അതായത് ഹൃദയത്തോട് കൂടിയനുമായിട്ടുള്ള വ്യക്തി, ദോഷങ്ങളില്ലാത്ത രീതിയിൽ മറ്റുള്ളവരോട് പെരുമാറുന്ന, പിന്നെ അത് മറ്റുള്ളവരെ കുറിച്ച് എന്താ പറയാത്തത്, നമ്മൾ പറയില്ല, കുറ്റങ്ങളൊന്നും പറയാത്ത, നിന്ദിക്കാത്ത വ്യക്തിയെ, അങ്ങനെയുള്ള ശുദ്ധ മനസ്കന്, അങ്ങനെയുള്ള ഹൃദയത്തോട് കൂടിയ ശുദ്ധ ഭക്തനെ നമ്മൾ എന്ത് ചെയ്യണം? ശ്രദ്ധാപൂർവം സേവിക്കണം എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ശുദ്ധ ഭക്തനെ നമ്മൾ എന്ത് ചെയ്യണം? ശ്രദ്ധാപൂർവം സേവിക്കണം എന്ന് പറയാം. അപ്പൊ ഒരു വ്യക്തിയെ കൃഷ്ണന്റെ നാമം വാക്കില് കൃഷ്ണന്റെ നാമം പറയുന്ന വ്യക്തിയെ മനസ്സുകൊണ്ട് ആദരിക്കണം. രണ്ടാമത്തത് വിധിപ്രകാരമുള്ള ദീക്ഷ സ്വീകരിച്ച് ഭഗവാനെ ഭജിച്ചു കൊണ്ടിരിക്കുന്നവനെ നമസ്കാരങ്ങൾ കൊണ്ട് ആദരിക്കണം. മൂന്നാമത്തത് ശുദ്ധ ഭക്തനായിട്ടുള്ള, അന്യരെ നിന്ദിക്കാത്ത, ഭക്തിയുടെ സേവനത്തിൽ മുന്നേറിയിട്ടുള്ള ഭക്തനെ നമ്മൾ എന്ത് ചെയ്യണം? സേവനങ്ങൾ ചെയ്തുകൊണ്ട് ആദരിക്കണം. അവരെ സേവനങ്ങൾ ചെയ്തുകൊണ്ട് ആദരിക്കണം. അപ്പൊ അതിന്റെ പരിഭാഷ പറയാം നമുക്ക്. ഭഗവാൻ കൃഷ്ണന്റെ പുണ്യനാമം കീർത്തനം ചെയ്യുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ബഹുമാനിക്കേണ്ടതാണ്. അപ്പൊ ഭഗവാൻ കൃഷ്ണന്റെ പുണ്യനാമം കീർത്തനം ചെയ്യുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ബഹുമാനിക്കേണ്ടതാണ്. ഗുരുവിൽ നിന്ന് ദീക്ഷ സമ്പാദിച്ച് ഭഗവാനെ ഭജിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തനെ വിനയപൂർവ്വം വന്ദിച്ച് ആദരിക്കണം. മനസ്സിനെ മറ്റൊന്നിലേക്കും വ്യതിചലിക്കാതെ ഭക്തിമാർഗത്തിൽ മുന്നേറിയവനും മറ്റുള്ളവരെ നിന്ദിക്കുക മുതലായ പ്രവണതകൾ തീരെ ഇല്ലാത്ത ഹൃദയത്തോട് കൂടിയനുമായ ശുദ്ധ ഭക്തനെ ശ്രദ്ധാപൂർവം സേവിക്കുകയും അവരുമായി കൂടിക്കഴിയുകയും വേണം. അപ്പൊ അവരായിട്ട് സേവിക്കുകയും വേണം, അവരുമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കൂടിക്കഴിയണം. നമ്മൾ രണ്ട് ഇതിൽ പറഞ്ഞല്ലേ, നമ്മുടെ സത്സംഗം വേണമെന്ന് പറഞ്ഞല്ലേ, സത്സംഗ അല്ലെങ്കിൽ എങ്ങനത്തെ നമ്മൾ എന്താ പറയാ, രണ്ട് ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞില്ല, രണ്ട് വേർഡ് പഠിച്ചിട്ടുണ്ടല്ലോ നമ്മൾ എന്തൊക്കെയാണെന്ന്? സംഘത്യാഗം, ഒന്ന് സംഘത്യാഗം എന്നല്ല പറഞ്ഞത് ഒരു ശ്ലോകത്തില്, പിന്നൊന്ന് ജനസംഘശ്ച ലൗല്യം ച എന്നല്ല പറഞ്ഞത്. അതായത് നമ്മൾ എന്തെങ്കിലും ലൗകികമായിട്ടുള്ള കൂട്ടുകെട്ട് നമ്മൾ ഒഴിവാക്കണം, സത്സംഗം ഭക്തന്മാരുമായിട്ടുള്ള കൂട്ടുണ്ടാവണം നമുക്ക്. അതാണ് എപ്പോഴും പറഞ്ഞു വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ഭക്തൻ ശുദ്ധ ഭക്തനാണ്, ആ ഭക്തന്റെ ആയിട്ട് കൂടിക്കഴിയാനുള്ള ചെയ്യാൻ വേണം നമ്മള്. അതാണ് നമ്മൾ ഭക്തിയിലേക്ക് ഉയരാനായിട്ട് നമുക്ക് സാധിക്കുക. അപ്പൊ മൂന്ന് കാറ്റഗറിയാണ് നമ്മളിവിടെ കണ്ടത് അല്ലെ. 3 തരത്തിലുള്ള ഭക്തന്മാരെ നമ്മൾ കണ്ടു. ഒന്ന് ഭഗവാന്റെ നാമം, വാക്കില് ഭഗവാന്റെ നാമം ചൊല്ലുന്നവരെ കണ്ടു. അവര് നമ്മൾ എന്ത് ചെയ്യണം? അവരെ നമ്മൾ ആദരിക്കണം. രണ്ടാമത്തെ കാറ്റഗറി ദീക്ഷ സ്വീകരിച്ച് ഭഗവാനെ ഭജിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തന്മാരെ, അവരെ നമ്മൾ എന്ത് ചെയ്യണം? നമസ്കാരങ്ങൾ കൊണ്ട് ആദരിക്കണം. മൂന്നാമത്തത് എന്താണ് പറഞ്ഞത്? ഭക്തന്മാര് എന്താ പറയണ, നമ്മള് മനസ്സിനെ ഒന്നിലേക്കും വ്യതിചലിപ്പിക്കാതെ ഭക്തിമാർഗത്തിൽ മുന്നേറിയ, മറ്റുള്ളവരെ നിന്ദിക്കാത്ത, അങ്ങനത്തെ പ്രവണതകളൊന്നും ഇല്ലാത്ത ഭക്തനെ നമ്മൾ എന്ത് ചെയ്യണം? ശ്രദ്ധാപൂർവം സേവിക്കുകയും വേണം, അവരുമായിട്ട് കൂടിക്കഴിയാൻ ശ്രമിക്കുകയും വേണം. 3 തരത്തിലുള്ള സ്പീഡ് കൂടുന്നുണ്ടോ? ഹരേ കൃഷ്ണ.
സ്പീഡ് കൂടുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പൊ അങ്ങനെയുള്ളവരെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് സേവിക്കുകയും വേണം, അവരായിട്ട് കൂടിക്കഴിയുകയും വേണം. അപ്പൊ മൂന്ന് കാര്യം നമ്മൾ പറഞ്ഞത് അല്ലെ. 3 തരത്തിലുള്ള ഭക്തന്മാരെ കുറിച്ചാണ് നമ്മൾ ഇവിടെ കണ്ടത്. ഏതൊക്കെയാണത്? ഒന്നാമത്തെ കാറ്റഗറി എങ്ങനെയാണോ? ഭഗവാൻ കൃഷ്ണന്റെ പുണ്യനാമ സങ്കീർത്തനം ചെയ്യുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ബഹുമാനിക്കണം. രണ്ടാമത്തെ, ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഭഗവാനെ ഭക്തി കൊണ്ടിരിക്കുന്ന ഭക്തനെ വിനയപൂർവ്വം വന്ദിച്ച് ആദരിക്കണം. മൂന്നാമത്തെ, മനസ്സിനെ മറ്റൊന്നിലേക്കും വ്യതിചലിപ്പിക്കാതെ ഭക്തി സേവനത്തിലേക്ക് അന്യർക്ക് ദോഷമില്ലാതെ പെരുമാറി സേവനങ്ങൾ കൊണ്ട് ചെയ്യും. അതായത് ഭക്തിയുടെ സേവനം മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ വ്യക്തി, എന്താണ്, മറ്റുള്ളവരെ നിന്ദിക്കുന്ന പോലുള്ള പ്രവണതകളൊന്നും ഇല്ലാത്ത ആ ശുദ്ധ ഭക്തനെ നമ്മൾ എന്ത് ചെയ്യണം? ശ്രദ്ധാപൂർവ്വം സേവിക്കണം, നമ്മൾ ഉണ്ടാക്കുകയും വേണം. അപ്പൊ അതാണ് നമ്മള് 3 തരത്തിലുള്ള കാറ്റഗറി. ഈ 3 തരത്തിലുള്ള കാറ്റഗറിക്കും ഓരോ പേരുകളുണ്ട്. ഇനി അതാണ് നമ്മൾ അടുത്തത് പഠിക്കാൻ പോകുന്നത്. അപ്പൊ 3 തരത്തിലുള്ള ഭക്തന്മാരെ കുറിച്ച് നമുക്ക് മനസ്സിലായി. ഇനി അതിൽ പറയുന്നത് ഈ 6 വിധത്തിലുള്ള പ്രേമ വ്യവഹാരങ്ങൾ ബുദ്ധിപൂർവ്വം പ്രയോഗിക്കണം. വൈഷ്ണവന്മാരെ അവരുടെ യോഗ്യതകൾക്കനുസരിച്ച് സമുചിതമായ രീതിയിൽ സമീപിക്കണം. അപ്പൊ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടിരുന്നു 6 തരത്തിൽ അല്ലെ, ഭക്തന്മാര് തമ്മിൽ 6 തരത്തിലുള്ള പ്രേമ വ്യവഹാരങ്ങൾ കൈമാറും. നമ്മൾ പറഞ്ഞു എന്താണ്? നമ്മൾ പറഞ്ഞു, ഒന്ന് ദാനം കൊടുക്കുകയും വേണം, ദാനം സ്വീകരിക്കുകയും വേണം, പിന്നെ എന്താ പറഞ്ഞ രഹസ്യങ്ങൾ കൈമാറുകയും ചെയ്യണം, രഹസ്യങ്ങൾ മനസ്സിലാക്കുകയും വേണം, പിന്നെ ഭക്ഷിക്കുകയും വേണം, ഭക്ഷിപ്പിക്കുകയും വേണം അല്ലെ. പ്രസാദം ഭക്ഷിക്കുകയും വേണം, ഭക്ഷിപ്പിക്കുക. ഇങ്ങനെ 6 തരത്തിലാണ് നമ്മൾ എന്ത് പറഞ്ഞത്? ഭക്തന്മാര് തമ്മിലുള്ള പ്രേമം കൂട്ടാനായിട്ട്, അവര് തമ്മിലുള്ള പ്രേമ വ്യവഹാരങ്ങൾ കൂട്ടാനായിട്ടുള്ള കാര്യങ്ങള്. അപ്പൊ അത് ചെയ്യുമ്പോൾ നമ്മൾ എന്തറിഞ്ഞിരിക്കണം? നമ്മള് ഇവർ ഓരോരുത്തരും ഏത് കാറ്റഗറിയിലുള്ളതാണ്, ഏത് ഭക്തന്മാരാണ് നമുക്ക് മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ അത് ഓരോ വൈഷ്ണവന്മാരുടെയും അവരുടെ യോഗ്യതകൾക്കനുസരിച്ചാണ് അവരോട് ഓരോരുത്തരോടും നമ്മൾ സമീപിക്കേണ്ടത്. അതാണ് നമുക്ക് ഈ 5ാമത്തെ ഉപദേശത്തിൽ നമ്മൾ കാണുന്നത്. അത് നമുക്ക് നോക്കാം. പ്രസ്തുത പദ്യത്തിൽ കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി ഇങ്ങനെ 3 തരത്തിലുള്ള ഭക്തന്മാരോട് നാം എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നാണ് ഇതില് 3 തരത്തിലെ ഭക്തന്മാരോട് എങ്ങനെ പെരുമാറണം എന്നാണ് ഇവിടെ നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ 3 തരത്തിൽ. അപ്പൊ ആദ്യത്തെ നമ്മൾ പറഞ്ഞ മനസ്സുകൊണ്ട് ആദരിക്കേണ്ടത് ആരെയാണ്? കനിഷ്ഠാധികാരിയാണ്. അവര് മനസ്സുകൊണ്ട് ആദരിക്കേണ്ടത് കനിഷ്ഠാധികാരിയാണ്. രണ്ടാമത്തെ നമ്മൾ പറഞ്ഞു എങ്ങനെ നമസ്കാരങ്ങൾ ചെയ്തുകൊണ്ട് ആദരിക്കുന്നത് അല്ലെ. രണ്ടാമത്തെ പറഞ്ഞത് അത് മധ്യമാധികാരിയാണ്. നമസ്കാരങ്ങൾ ചെയ്തുകൊണ്ട് ആദരിക്കേണ്ടത് ആരെയാണ്? മധ്യമാധികാരിയാണ്. നമസ്കാരങ്ങൾ ചെയ്തുകൊണ്ട് ആദരിക്കേണ്ടത്. മൂന്നാമത്തേത് ഏതാണ്? ഉത്തമാധികാരി. ഉത്തമാധികാരികൾക്ക് നമ്മൾ എന്ത് ചെയ്യണം? സേവനങ്ങൾ ചെയ്തുകൊണ്ട് ആദരിക്കേണ്ടതാണ് ആര്? ഉത്തമാധികാരി. അപ്പൊ 3 തരത്തിലുള്ള ഭക്തന്മാര്, വൈഷ്ണവ ഭക്തന്മാര് നമുക്ക് 3 തരത്തിൽ പറയുന്നു. കനിഷ്ഠാധികാരി, മധ്യമാധികാരി, പിന്നെ ഏതാണ്? ഉത്തമാധികാരി. അങ്ങനെ 3 തരത്തില് ഉള്ള ഭക്തന്മാരെ നമ്മൾ പറഞ്ഞു. ഇനി അടുത്തത്, ഗുരുവിൽ നിന്ന് ഹരിനാമം ഉച്ചരിക്കുന്നതിൽ പ്രാരംഭ ഉപദേശം നേടിയ നവാഗതനാണ് കനിഷ്ഠാധികാരി. ഇദ്ദേഹത്തിന് കനിഷ്ഠ വൈഷ്ണവൻ എന്ന് കരുതി മനസ്സിൽ ആദരവ് പുലർത്തണം. അപ്പൊ ഫസ്റ്റത്തെ കാറ്റഗറിയിൽ വരുന്നത് എങ്ങനെയുള്ളവരാണ്? കനിഷ്ഠാധികാരികള്. കനിഷ്ഠാധികാരി എങ്ങനെയാണ്? ഇപ്പൊ നമ്മൾ ഓരോ ക്ലാസ്സുകളിൽ കയറി ക്ലാസ്സിൽ കേട്ടിട്ട് നമ്മളിപ്പോ പറയും നാമം ജപിക്കണം, ഭഗവാന്റെ നാമം ജപിക്കുന്നത് വളരെ നല്ലതാണ്, നാമം ജപിക്കേണ്ടതെന്ന് പറയുമ്പോൾ അത് കേട്ടിട്ട് അവരെന്ത് ചെയ്യും? ഹരിനാമം ഉച്ചരിക്കാൻ വേണ്ടിയിട്ട്, ഹരിനാമം ജപിക്കാനായിട്ട് അവര് ശ്രമിക്കും, അവര് നാമം ജപിക്കും. അങ്ങനെയുള്ളവരാണ് ആര്? കനിഷ്ഠാധികാരികൾ. അവരോട് നമ്മൾ എന്ത് ചെയ്യണം? ആദരവ് പുലർത്തണം. അവരുടെ മനസ്സിൽ അവരോട് ആദരവ് പുലർത്തണം. കാരണം അവര് ഭഗവാന്റെ നാമം ജപിക്കുന്നവരാണ്. അപ്പൊ അവര് നവാഗതരാണ്. അവരോട് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിൽ ആദരവ് കാണിക്കണം. അതാണ് കനിഷ്ഠാധികാരികള്. കനിഷ്ഠാധികാരി മനസ്സിലായോ? അപ്പൊ കനിഷ്ഠാധികാരി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളെ പുതിയ ക്ലാസ്സുകൾ തുടങ്ങുമ്പോൾ ക്ലാസ്സുകളിൽ വരുന്നവരാണ്. അപ്പൊ അവര് നമ്മളിപ്പോ പറയുന്നതനുസരിച്ച് അവരെന്ത് ചെയ്യും? നാമം ജപിക്കും. പക്ഷെ അവർക്ക് അതിന്റെ ഫ്രണ്ടും ബാക്കും ഒന്നും അവർക്ക് അറിയില്ല. ഭഗവാന്റെ നാമം ജപിക്കണം നല്ലതാണെന്ന് കേട്ടു അവര് നാമം ജപിക്കുന്നു, അത്രേ അവർക്ക് അറിയുന്നുള്ളൂ. അവര് നാളെ ഇപ്പൊ ഒരു സമയത്ത് വേറെ ആരെങ്കിലും പറയണം ഇതൊന്നും നല്ലതല്ല, ഇതൊക്കെ വെറുതെ സമയം കളയുന്നതാണ്, വെറുതെ നിങ്ങളുടെ ടൈം വേസ്റ്റ് ആണെന്ന് പറഞ്ഞാൽ ചിലപ്പോ അവര് നിർത്തും. അങ്ങനെ ഒരു കാറ്റഗറിയാണ് ഏത്? ഈ പറഞ്ഞ കനിഷ്ഠാധികാരിയിലുള്ളത്. അവരാണ് കനിഷ്ഠാധികാരികളായിട്ട് പറയുന്നത്. അവരോട് നമ്മൾ പക്ഷെ എന്ത് ചെയ്യണം? മനസ്സിൽ ആദരവ് പുലർത്തണം. കാരണം അവരും ഭഗവാന്റെ നാമം ജപിക്കുന്നുണ്ട്. രണ്ടാമത്തത് എന്താ പറഞ്ഞ? ശരിയായ ആചാര്യൽ നിന്ന് ഭക്തിമാർഗത്തിൽ ഉപദേശ ദീക്ഷ നേടി ഭഗവാനെ സേവിക്കുന്നതിൽ വ്യാപരിച്ചിരിക്കുന്നവനാണ് ആര്? മധ്യമാധികാരി. ദീക്ഷ സ്വീകരിച്ച് ഭഗവാനെ സേവിക്കുന്നതിൽ വ്യാപരിച്ചിരിക്കുന്നവനെ നമുക്ക് എന്ത് പറയാം? മധ്യമാധികാരി എന്ന് പറയാനായിട്ട് സാധിക്കും.
ഭഗവത് ഭക്തിയിൽ ബഹുദൂരം പുരോഗമിച്ച സമുന്നതനായ ഒരു ഭാഗവതനാണ് ആര്? ഉത്തമാധികാരി എന്ന് പറയുന്നത് ശരിക്കും ആരാണ്? ഭഗവത് ഭക്തിയിൽ ബഹുദൂരം പുരോഗമിച്ച ഒരു സമുന്നതനായിട്ടുള്ള ഉന്നതനായിട്ടുള്ള ഒരു ഭാഗവതനെ നമുക്ക് എന്ത് പറയാം? ഉത്തമാധികാരി എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഉത്തമാധികാരി ആരാണ്? കനിഷ്ഠാധികാരി ആരാണ്? മധ്യമാധികാരി ആണ്. നമുക്കൊരു ഐഡിയ കിട്ടി. ഇനി നമുക്ക് വീണ്ടും അതിനെ കുറിച്ച് മനസ്സിലാക്കാം. ഭക്തിയുടെ സേവനത്തിന്റെ അടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന ദേവവിഗ്രഹത്തെ ഭജിക്കുന്നതിൽ മാത്രം തൽപരനായി വർത്തിക്കുന്ന കനിഷ്ഠാധികാരിയുടെ മട്ടിൽ കഴിവാൻ ആരും തുനിയരുത്. അപ്പൊ ഈ കനിഷ്ഠാധികാരിയുടെ പ്രത്യേകത എന്താ പറയുന്നത്? ഈ കനിഷ്ഠാധികാരി ഇപ്പൊ അമ്പലത്തിലൊക്കെ പോകുന്നുണ്ടാവും കനിഷ്ഠാധികാരി. പക്ഷെ എന്താണ് ചെയ്യുന്നത്? ഭാഗവതത്തിൽ പറയുന്നതാണത്. കനിഷ്ഠാധികാരി അമ്പലത്തിലൊക്കെ പോകും. അപ്പോ ഇവര് അമ്പലത്തിൽ പോകുന്നുണ്ടെങ്കിലും നമ്മൾ ഇപ്പൊ അമ്പലത്തിൽ പോകുമ്പോ നമുക്ക് അറിയാൻ സാധിക്കും. എന്തെന്നറിയാൻ സാധിക്കും? ഭഗവാൻ ആരാണെന്നും മറ്റുള്ള ദേവി ദേവന്മാരുടെ സ്ഥാനം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ കനിഷ്ഠാധികാരിയാണെങ്കിൽ എന്താ ചെയ്യുന്നത്? അവർ അമ്പലത്തിൽ പോവുകയും അവർ അവിടുത്തെ വിഗ്രഹ ദേവാരാധന ഒക്കെ നടത്തി അവരെപ്പോഴും അവിടെ തന്നെ നിൽക്കാനായിട്ട് ശ്രമിക്കും. ചിലർ അങ്ങനെ നിൽക്കാൻ ശ്രമിക്കരുതെന്നാ പറഞ്ഞിട്ടുണ്ട് അല്ലെ? അപ്പൊ വിഗ്രഹത്തെ ഭജിക്കുന്നതിൽ മാത്രം തൽപരനായി വർത്തിക്കുന്ന കനിഷ്ഠാധികാരിയുടെ മട്ടിൽ കഴിയാൻ ആരും തുനിയരുതെന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണത്? ഇപ്പൊ അമ്പലത്തിലൊക്കെ പോയി നമ്മൾ വിഗ്രഹാരാധന ഒക്കെ നടത്തി നമ്മളെ മനസ്സില് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ നമ്മൾ ചെയ്യണ്ടെങ്കിൽ നമ്മൾ ഉള്ളിൽ എന്തില്ല, നമുക്കത് കറക്റ്റ് ആയിട്ട് നമ്മളത് അറിയുന്നില്ല. നമ്മൾ നാമം ജപിക്കണമെന്ന് മാത്രമല്ലാതെ ബാക്കി അതിന്റെ മറ്റുള്ള വശങ്ങളൊന്നും ആർക്കും അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് എന്താണ് ക്ഷേത്രത്തിൽ ചെന്നിട്ട് ശ്രദ്ധയോടുകൂടി ഭഗവത് വിഗ്രഹത്തെ ക്ഷേത്രത്തിൽ ചെന്ന് ആരാധിക്കാനും പിന്നെ മറ്റുള്ള ഭക്തന്മാരോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നും ആർക്കറിയുണ്ടാവില്ല? ഈ കനിഷ്ഠാധികാരികൾക്ക് അറിയുണ്ടാവില്ല. അപ്പൊ അവര് പ്രാരംഭ ഭക്തന്മാരാണ്. അപ്പൊ അവർക്ക് ഇതേപോലെ തന്നെ മറ്റുള്ള ജനങ്ങളോട് അല്ലെങ്കിൽ മറ്റുള്ള ഭഗവാന്റെ ഭക്തന്മാരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നൊന്നും കറക്റ്റ് ആയിട്ട് ആർക്കറിയുണ്ടാവില്ല. ഈ കനിഷ്ഠാധികാരികൾക്ക് അറിയുണ്ടാവില്ല. അപ്പൊ അവർക്ക് ഒന്നും അറിയില്ല. ബേസിക്കലി അവർക്ക് എത്രമാത്രം അറിയാം? നാമം ജപിക്കണം എന്നറിയാം. പക്ഷെ അതും അവരിപ്പോ വേറെ ആരെങ്കിലും പറയുകയാണെങ്കിൽ ചിലപ്പോൾ അവരത് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അവരാണ് കനിഷ്ഠ അധികാരികൾ. രണ്ടാമത്തെ പറഞ്ഞ പരമപുരുഷനായ ഭഗവാനെ പരമപ്രേമഭാജനമായി കരുതി ആരാധിക്കുകയും ഭഗവത് ഭക്തന്മാരിൽ മൈത്രിയോടും അജ്ഞാനികളിൽ കൃപയോടും അസൂയകളിൽ ഉപേക്ഷാ ബുദ്ധിയോടും പെരുമാറുകയും ചെയ്യുന്ന ഭക്തനാണ് മധ്യമാധികാരി. രണ്ടാമത്തെ കാറ്റഗറി അതാണ് മധ്യമാധികാരി. അവരെങ്ങനെയാണ്? ഭഗവാനെ പരമപ്രേമ ഭാജനമായിട്ട് ഭഗവാനെ ആരാധിക്കുന്നു. അങ്ങനെ കരുതിക്കൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നു. പിന്നെ ഭഗവാന്റെ ഭക്തന്മാരിൽ ഭഗവത് ഭക്തന്മാരോട് മൈത്രി ഭാവത്തോട് പെരുമാറും. അജ്ഞാനികളോട് എങ്ങനെയാ പെരുമാറുന്നത്? അവര് കൃപയോട് കൂടിയാണ് പെരുമാറുന്നത്. അജ്ഞാനികളോട് അവര് കൃപയോടുകൂടി പെരുമാറും. അസൂയാലുക്കളിൽ ഉപേക്ഷാ ബുദ്ധിയോട്, അതായത് അസൂയാലുക്കളിൽ ഉപേക്ഷാ ബുദ്ധിയോട് എന്ന് പറഞ്ഞാല് നമ്മളിപ്പോ ഭക്തന്മാരാണ്. നമ്മളിപ്പോ എന്താ പറയാ, നമ്മളിപ്പോ നല്ല രീതിയിൽ കൃഷ്ണാബോധം പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ നമ്മളുടെ തൊട്ടടുത്തുള്ള സുഹൃത്തോ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും അതൊന്നല്ല എന്ന് വിചാരിക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? അവരെ നമ്മള് ഫുള്ള് തല്ലുപിടിക്കാനോ അവരായിട്ട് വഴക്കിടാനോ നിൽക്കാതെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളവിടെ ബുദ്ധി ഉപയോഗിക്കണം. അവരെ എങ്ങനെയാണ് ഒഴിവാക്കേണ്ടത്? ഒരു ബുദ്ധിപരമായിട്ട് നയപരമായിട്ട് നമ്മൾ അവരെ ഒഴിവാക്കുക. അതായത് വഴക്കിടാതെ അവരിപ്പോ നമ്മളോട് പറയണം സിനിമയ്ക്ക് പോകാനായിട്ട്. ചെറിയൊരു ഉദാഹരണം പറയാണ്. ഇപ്പൊ നമ്മളെ ഒരു ഫ്രണ്ട്സ് ആണെന്ന് വിചാരിക്കും. അപ്പൊ നമ്മളെ സിനിമയ്ക്ക് വിളിക്കാണ്. പക്ഷെ നമ്മൾ ആരാണ്? മധ്യമാധികാരിയാണ് കേട്ടോ. അങ്ങനെ ഒരു ഭക്തനാണ്. അപ്പൊ നമുക്ക് എന്താണ്? നമുക്ക് സിനിമയ്ക്ക് പോകാൻ താല്പര്യമില്ല. കാരണം നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനും ഭഗവാന്റെ കാര്യങ്ങളിൽ നമുക്ക് കൂടുതൽ സമയം കളയാനാണ് നമുക്ക് താല്പര്യമുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? പക്ഷെ അവരോട് ഞാൻ അതിനൊന്നും വരുന്നില്ല, ഞാൻ ഇങ്ങനെ കൃഷ്ണ ഭക്തി പ്രാക്ടീസ് ചെയ്യുന്ന കൃഷ്ണാബോധം പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, അങ്ങനെ പറഞ്ഞിട്ട് അവരായിട്ട് തർക്കിക്കാതെ നമ്മൾ എന്തെങ്കിലും പറയാൻ എനിക്ക് അത് താല്പര്യമില്ല നമ്മളായ രീതിയിൽ അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പ്രയാസം ഉണ്ടാക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ നമ്മൾ അതിന് ഒഴിഞ്ഞു മാറാം. അതിനെയാണ് നമ്മൾ എന്ത് പറയാ? അതാണ് മധ്യമാധികാരിയുടെ പ്രത്യേകത പറയുന്നത്. ഇപ്പൊ കനിഷ്ഠാധികാരിയാണെന്ന് വിചാരിക്കും. കനിഷ്ഠാധികാരി ഇപ്പൊ നമ്മൾ ഈ സ്കൂളിൽ വന്ന് കുറച്ച് നാൾ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്തപ്പോ അവർക്ക് മനസ്സിലായി കൃഷ്ണാബോധം നല്ല പ്രാക്ടീസ് ചെയ്ത് നല്ലതാണെന്ന് മനസ്സിലാവുമ്പോൾ നമ്മള് നാമം ജപിക്കാനായിട്ട് തുടങ്ങി. അപ്പൊ നമ്മളെ മനസ്സിൽ ഇപ്പൊ ഇതേപോലെ തന്നെ നമ്മളൊരു ഫ്രണ്ട് വിളിക്കാണ്, അപ്പൊ നമ്മളടുത്ത് സിനിമയ്ക്ക് പോകാന്ന് ചോദിക്കുമ്പോൾ നമ്മൾ കനിഷ്ഠാധികാരിയാണ്. പക്ഷെ നമുക്കപ്പൊ എന്തറിയുന്നില്ല? മറ്റുള്ളവരുടെ എങ്ങനെ പെരുമാറണം എന്നുള്ളത് നമുക്ക് അറിയുന്നില്ല. അപ്പൊ നമ്മൾ എന്താ പറയാ? നിങ്ങളായിട്ടൊന്നും എനിക്ക് യാതൊരു കണക്ഷനും ഇല്ല. ഇനി കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയാ തമോ ഗുണത്തിലുള്ളവരാണ്, നിങ്ങൾ വേറെ രീതിയിൽ പോകുന്നവരാണ്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, കൃഷ്ണാബോധം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, എനിക്ക് ഇതാണ് താല്പര്യം. അവരോട് ഇങ്ങനെ എടുത്തടിച്ച പോലെ അങ്ങനെ പറയുമ്പോ എന്താ ചിന്തിക്കുക? അവര് വിചാരിക്കുക എന്താണ്? അപ്പൊ അവർക്ക് കൃഷ്ണാബോധത്തിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് പെരുമാറാൻ അറിയില്ല എന്ന് മറ്റുള്ളവർ ചിന്തിക്കും അല്ലെ?
പൊതുവെ സ്വാഭാവികമായിട്ട് അങ്ങനെയല്ല എല്ലാവരും ചിന്തിക്കും. അതുവരെ നല്ല രീതിയിൽ സംസാരിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ ഇപ്പൊ എന്ത് പറ്റി? കൃഷ്ണാബോധത്തിൽ വന്നപ്പോ പെരുമാറാൻ അറിയില്ല എന്ന് മറ്റുള്ളവർ ചിന്തിക്കും. പക്ഷെ അപ്പൊ നമ്മൾ എങ്ങനെയാ അവിടെ ചെയ്യേണ്ടത്? നമ്മൾ അവരെ ആദ്യം നമ്മൾ പറയാം, നമുക്ക് താല്പര്യമില്ല, നമുക്കൊരു ഇതുണ്ട്, നമുക്ക് ഇതിനോട് ഇതിന് ഇൻട്രസ്റ്റ് വന്നിട്ടുണ്ട്, ഇത് നിങ്ങൾ പോകൂ എന്ന് പറയാം. അങ്ങനെ നമ്മൾ പതുക്കെ അതൊരു എന്താ പറയാ, ഒരു നല്ല രീതിയിൽ നമുക്ക് അതിനെ സോൾവ് ചെയ്യാൻ സാധിക്കും. അതാണ് കനിഷ്ഠാധികാരി മധ്യമകാരിയും തമ്മിലുള്ള ഒരു വ്യത്യാസം. മധ്യമാധികാരി എന്ത് ചെയ്യും? അത് മനസ്സിലാക്കിയിട്ട്, കാരണം അവർക്ക് അജ്ഞാനം കൊണ്ടാണ് അവർ അതിലേക്ക് വരാത്തത് എന്ന് ആർക്കറിയാം? മധ്യമാധികാരിക്ക് അറിയാം. പക്ഷെ കനിഷ്ഠാധികാരി എന്താ ചിന്തിക്കുന്നത്? ഇവര് നമ്മളിപ്പോ ഇതിൽ വന്നപ്പോ നമ്മൾ എന്തോ നമുക്ക് പെട്ടെന്ന് അതൊക്കെ കിട്ടിയപ്പോ നാമം ജപിക്കുക, നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോ നമുക്ക് തോന്നാണ് പെട്ടെന്ന് നമ്മൾ എന്തോ ആയി എന്നുള്ളൊരു തോന്നൽ നമുക്ക് പെട്ടെന്ന് വരാം. അതുകൊണ്ടാണ് നമ്മൾ ആ രീതിയിൽ നമ്മൾ പോകണം. പതുക്കെ പതുക്കെ നമുക്കത് മനസ്സിലായി നമ്മൾ ആ മധ്യമാധികാരിയുടെ ലെവലിലേക്ക് എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും ആരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്. അപ്പൊ കനിഷ്ഠാധികാരിക്ക് എന്താണ്? ആദ്യം അത് മനസ്സിലാകില്ല. അതുകൊണ്ടാണ് അവർ അങ്ങനെയൊക്കെ പറയുന്നത്. മനസ്സിലായോ? അപ്പൊ കനിഷ്ഠാധികാരി മധ്യമാധികാരിയുടെ മറ്റുള്ളവരോടുള്ള സമീപനം എങ്ങനെയാണ്, അവരുടെ സ്വഭാവത്തിന്റെ പ്രത്യേകതകൾ എന്താണെന്നുള്ളത് മനസ്സിലായോ? ഹരേ കൃഷ്ണ. മനസ്സിലായി. എല്ലാവർക്കും ഹരേ കൃഷ്ണ. അപ്പൊ അടുത്തത്, അനുഭവജ്ഞാനം വെച്ച് ഭക്തന്മാർ പലതരത്തിലുണ്ട്. പ്രാകൃത ഭക്തൻ സാമാന്യേന ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാറുണ്ട്. പക്ഷെ അവർക്ക് മദ്യത്തോടും മദിരാശിയോടും ധനത്തോടും ആസക്തിയുണ്ട്. ഇങ്ങനെയുള്ളവരെ മനസ്സുകൊണ്ട് ബഹുമാനിച്ചാൽ മതി. അപ്പോ ഇതിലൊന്നും കൂടി പറഞ്ഞുതരാണ്. ഇത് ആരെ കുറിച്ചാ പറയുന്നത്? ഇപ്പോ അനുഭവജ്ഞാനം വെച്ച് ഭക്തന്മാർ പലതരത്തിലുണ്ട്. പ്രാകൃത ഭക്തൻ സാമാന്യേന ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് മദ്യത്തോടും മദിരാശിയോടും ധനത്തോടും ആസക്തിയുണ്ട്. ഇങ്ങനെയുള്ളവരെ മനസ്സുകൊണ്ട് ബഹുമാനിച്ചാൽ മതി. ഇത് ആരെ കുറിച്ചാ പറയുന്നത്? ഇതാരെ കുറിച്ചാ പറയുന്നത്? ഇത് ഏത്? നമ്മളിപ്പോ 3 തരത്തിലുള്ള ഭക്തന്മാരെ കുറിച്ച് പറഞ്ഞില്ലേ? കനിഷ്ഠാധികാരികളെ കുറിച്ച്. അതെ, കനിഷ്ഠാധികാരികളെ കുറിച്ചാ പറയുന്നത്. കനിഷ്ഠാധികാരികൾ നാമം ജപിക്കുന്നത് മാത്രമല്ല, അവരെന്ത് വിട്ടിട്ടില്ല? അവർക്ക് മറ്റുള്ളതിലുള്ള ആസക്തി അവർ ഇല്ലാണ്ടാക്കിയിട്ടില്ല. അവര് മാത്രമേ ഉള്ളവര് മറ്റുള്ള കാര്യങ്ങളിലുള്ള ഇപ്പൊ മദ്യത്തോടോ മദിരാശിയോടോ ധനത്തോടോ ആസക്തി ഉണ്ടാവും അവർക്ക്. അതൊന്നും മാറ്റിയിട്ടുണ്ടാവണമെന്നില്ല. കാരണം ഇപ്പൊ നമ്മളിപ്പോ ഇന്ന് ക്ലാസ്സിൽ പറഞ്ഞു നാമം ജപിക്കുന്നത് നല്ലതാണ്, നാളെ ജപമാല മേടിച്ച് നമ്മൾ നാമം ജപിച്ചു തുടങ്ങി. പക്ഷെ മറ്റുള്ള നമ്മളുടെ ശീലങ്ങളോ നമ്മളുടെ ഇന്ദ്രിയ നിയന്ത്രണങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവരുള്ള ആസക്തി ഒന്നും നമ്മൾ മാറ്റിയിട്ടില്ല. അതൊക്കെ ആരിൽ വരുന്നത്? ഈ കനിഷ്ഠാധികാരിയിൽ വരുന്നത് അതൊക്കെ. അപ്പൊ അങ്ങനെയുള്ളവരെ നമുക്ക് കനിഷ്ഠാധികാരിയിൽ തന്നെയാണ് നമ്മൾ പറയുന്നത്. കൃഷ്ണാവബോധത്തിൽ ജാതി വർണ്ണം മുതലായവയ്ക്കൊന്നും യാതൊരു പരിഗണനയും ഇല്ല. എല്ലാവർക്കും ഈശ്വര ഭജനത്തിനുള്ള അവസരം നൽകിയത് നമുക്കറിയാവുന്നതാണ് അല്ലെ? കൃഷ്ണാവബോധത്തില് നമ്മൾ ജാതി വർണ്ണം അതിനൊന്നും യാതൊരു പ്രസക്തിയില്ല. എന്താണ്? ഭഗവാന്റെ നാമം ജപിക്കുക. അത് ആരായാലും, ചണ്ടാലനായാലും നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആരായാലും ഭഗവാന്റെ നാമം ജപിക്കുന്നവരെ നമ്മൾ എന്താണ്, നമ്മള് അത്രയും പ്രാധാന്യത്തോടെയാണ് നമ്മൾ അവരെ കാണുന്നത്. കാരണം ഇപ്പൊ നമ്മളിപ്പോ തന്നെ പറഞ്ഞു, ഭഗവാന്റെ നാമം ഒരു വാക്ക്, കൃഷ്ണ എന്ന് വാക്ക് ഉച്ചരിച്ചാൽ തന്നെ അവരെ നമ്മള് മനസ്സുകൊണ്ടെങ്കിലും നമ്മൾ അവരെ ആദരിക്കണം എന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുന്നവർക്ക് നമ്മൾ അത്രയും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. കാരണം ഭഗവാന്റെ കാരുണ്യമില്ലാതെ ആർക്കും ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് സാധിക്കില്ല. നമുക്ക് അറിയാവുന്നതാണ് അതല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആരായാലും അവരെ നമ്മള് എന്ത് ചെയ്യണം? ആദരിക്കണം. ദീക്ഷ കൊണ്ട് വിഷയസുഖങ്ങളിൽ ഒരാൾക്ക് ക്രമത്തിൽ വൈരാഗ്യം ജനിക്കും, ആത്മീയ ജീവിതത്തിൽ താല്പര്യം ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ ദീക്ഷ കൊണ്ട് എന്താ സംഭവിക്കുന്നത്? വിഷയ സുഖങ്ങളില്, ഈ ഇന്ദ്രിയ വിഷയങ്ങളിൽ നമുക്ക് പതുക്കെ പതുക്കെ എന്ത് സംഭവിക്കുകയാണ്? വൈരാഗ്യം ജനിക്കും എന്നാ പറയുന്നത്. ദീക്ഷ കൊണ്ട് ആത്മീയ ജീവിതത്തിൽ താല്പര്യം ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ ഭൗതികതയിൽ നിന്ന് നമുക്ക് വിരക്തി ഉണ്ടാവും, ഒപ്പം തന്നെ എന്തിനോട് ആസക്തി ഉണ്ടാവും? ഭഗവാനോട്, അല്ലെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങളിൽ, ആത്മീയ കാര്യങ്ങളിലോട് നമുക്ക് താല്പര്യം ഉണ്ടാവും, ആസക്തി ഉണ്ടാവും. അതാണ് നമുക്ക് എന്തുകൊണ്ട് സംഭവിക്കുന്നത്? ദീക്ഷ കൊണ്ട് സംഭവിക്കുന്നത്. ദീക്ഷ സ്വീകരിക്കുവാൻ തയ്യാറായ ഒരാൾ തപസ്, ബ്രഹ്മചര്യം, ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണം എന്നിവ പാലിക്കാനായിട്ട് തയ്യാറാകണം. ഏതൊരു വ്യക്തിയാണോ ദീക്ഷ സ്വീകരിക്കാനായിട്ട് തയ്യാറാകുന്നത് ആ വ്യക്തിക്ക് എങ്ങനെയാണ്? ഒരാള് തപസ്, ബ്രഹ്മചര്യം, ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണം എന്നിവ പരിശീലിക്കുവാൻ തയ്യാറാകണം. അതായത് ഇവിടെ പറയുന്നത് ഇങ്ങനെയാണ്. ഈ സ്ലൈഡ് കംപ്ലീറ്റ് അല്ല, അതുകൊണ്ടാണ് ബുക്ക് വെച്ചിട്ട് എടുക്കുന്നത് കേട്ടോ. ഫുള്ള് കറക്റ്റ് ആയിട്ട് വന്നിട്ടില്ല, ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇപ്പൊ തപസ്സ ബ്രഹ്മചര്യേണ ശമേന ച ദമേന ച എന്ന ശ്രീമദ് ഭാഗവതത്തിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. എന്താണ്? തപസ്സ ബ്രഹ്മചര്യേണ ശമേന ച ദമേന ച എന്ന് പറയുന്നത് എന്താണ്? ഒരാള്
സുഖങ്ങൾ, അതായത് ആചാര്യനിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ അയാൾ എന്ത് ചെയ്യണം? തപസ്, ബ്രഹ്മചര്യം, ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണം എന്നിവ പരിശീലിക്കാൻ തയ്യാറാകണം. അപ്പൊ ഈ പറഞ്ഞതിന്റെ മീനിങ് തപസ്സ, ബ്രഹ്മചര്യേണ, ശമേനച്ച, ദമേനച്ച എന്ന് പറയുന്നത് അർത്ഥാക്കുന്നത് ഒരു വ്യക്തി ആചാര്യനിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ആ വ്യക്തി എങ്ങനെയായിരിക്കും? തപസ്, ബ്രഹ്മചര്യം, ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണം ഇത് പരിശീലിക്കാനായിട്ട് തയ്യാറായിരിക്കേണ്ടതാണ്. തദ്വിജ്ഞാനാർത്ഥം സ ഗുരുമേവാപി ഗച്ഛേത്. പരമസത്യത്തെ കുറിച്ചുള്ള ദിവ്യമായ അറിവിൽ താല്പര്യം ഉദിച്ചവന് ദീക്ഷ കൊടുക്കാവുന്നതാണ്. അപ്പൊ എങ്ങനെയുള്ള വ്യക്തിക്കാണ് ദീക്ഷ സ്വീകരിക്കാൻ യോഗ്യത ഉള്ളത്? പരമസത്യത്തെ കുറിച്ച് അറിയാൻ ആഗ്രഹമുള്ള വ്യക്തിക്ക്. പരമസത്യം, സത്യം പരം ധീമഹി, ആരാണ്? ഭഗവാൻ. ഭഗവാനെ കുറിച്ച് അറിയാൻ ആഗ്രഹമുള്ള, താല്പര്യമുള്ള വ്യക്തിക്കാണ് ദീക്ഷ കൊടുക്കാനായിട്ട് യോഗ്യതയുള്ളത്. കൃഷ്ണന്റെ പുണ്യനാമങ്ങൾ ജപിക്കുന്നതിന് എത്രയോ ഉത്കർഷദായകമത്രേ. വൈകല്യം കൂടാതെ ജപിക്കുന്നത് ഭഗവാന്റെ പുണ്യനാമങ്ങൾ ജപിക്കുന്നത് എത്രയോ ഉത്കർഷദായകമാണ്. വൈകല്യം കൂടാതെ 10 തരം നാമാപരാധങ്ങൾ ഉള്ളതിൽ ഒന്നുപോലും കൂടാതെ ഹരേ കൃഷ്ണ മന്ത്രം ഒരാൾ ശ്രദ്ധാപൂർവം ജപിക്കുന്ന പക്ഷം അയാൾ അനുക്രമം ഉയർന്ന് ഈശ്വരന്റെ നാമത്തിനും ഈശ്വരനും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ലെന്ന് അറിയുന്ന നിലയിലേക്ക് എത്തിച്ചേരുന്നു. അപ്പൊ ഒരു വ്യക്തി എപ്പോഴാണ് ഈശ്വരന്റെ നാമത്തിനും ഈശ്വരനും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ലെന്ന് മനസ്സിലാക്കുന്നത്? വൈകല്യം കൂടാതെ 10 തരം നാമാപരാധങ്ങൾ ഉള്ളതിൽ ഒന്നുപോലും കൂടാതെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനായിട്ട് സാധിക്കുന്ന പക്ഷം. അപ്പൊ വൈകല്യം കൂടാതെ 10 നാമാപരാധങ്ങളിൽ ഒരെണ്ണം പോലും കൂടാതെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്ത് മനസ്സിലാകും? ഈശ്വരനും ഈശ്വരന്റെ നാമത്തിനും തമ്മിൽ വ്യത്യാസം മനസ്സിലാകും. എപ്പോഴാണ് ഒരു വ്യക്തിക്ക് മനസ്സിലാകുന്നത്? വൈകല്യം കൂടാതെ എപ്പോഴാണോ വ്യക്തി നാമാപരാധങ്ങളിൽ ഒന്നുപോലും കൂടാതെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനായിട്ട് സാധിക്കുന്നത്, ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ലെന്ന്. ഇവിടെ എല്ലാവർക്കും സാധിക്കുന്നുണ്ടത്? ഇല്ല, നമ്മൾ അതിനെത്തിയിട്ടില്ല അല്ലെ? നമ്മൾ ഇനിയും നമ്മൾ എത്താനുണ്ട്. നമ്മൾ കുറെ നാമം ജപിച്ച് നമ്മള് അതിലേക്ക് എത്തണം. അപ്പൊ നമുക്ക് എന്ത് പറ്റും? 10 നാമാപരാധങ്ങൾ പറഞ്ഞിരിക്കുന്ന ഒരു അപരാധം ഇല്ലാത്ത രീതിയിൽ നമുക്ക് നാമം ജപിക്കാൻ സാധിക്കും. അപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കുന്നത് എന്ത്? ഭഗവാനും ഭഗവാന്റെ നാമത്തിനും തമ്മിൽ ഒരു വ്യത്യാസമില്ല. നമുക്ക് പതുക്കെ അറിയാൻ സാധിക്കും. നമ്മളിൽ വന്ന മാറ്റം നമുക്ക് തന്നെ ഫീൽ ചെയ്യാനായിട്ട്, പ്രത്യക്ഷത്തിൽ തന്നെ നമുക്കത് കാണാനായിട്ട് സാധിക്കും. ഭഗവത്ഗീതയിൽ പറയുന്നില്ലേ, പ്രത്യക്ഷാവഗമം തമ്മിൽ പ്രത്യക്ഷത്തിൽ തന്നെ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നാമജപത്തിൽ നമുക്കുണ്ടാകുന്ന മാറ്റം. ഒരാൾ ഒരു തവണയെങ്കിലും കൃഷ്ണ എന്ന് ഉച്ചരിച്ചതായി കേട്ടാൽ അയാൾ ശ്രേഷ്ഠനാണെന്ന് കരുതണം. അപ്പൊ ഒരു തവണയെങ്കിലും ഭഗവാന്റെ നാമം ഉച്ചരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണ്? അയാള് ശ്രേഷ്ഠനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. കാരണം നമുക്കറിയാം, ഭഗവാന്റെ നാമം ജപിക്കണമെങ്കിൽ നമുക്ക് ആരുടെ അനുഗ്രഹം തന്നെ വേണം? ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാതെ നമുക്ക് ഭഗവാന്റെ നാമം ഉച്ചരിക്കാൻ പോലും നമുക്ക് സാധിക്കില്ല. ഭഗവത് നാമ കീർത്തനത്തിൽ വീഴ്ച വരുത്തിയത് മൂലം ജീവിതത്തിന്റെ ഭൗതിക വശത്തേക്ക് ക്രമത്തിൽ പലരും അധപതിച്ചതായി കണ്ടിട്ടുണ്ട്. അപ്പൊ എന്താണ്? ഭഗവാന്റെ നാമം ജപിക്കുന്നതിൽ നമ്മൾ വീഴ്ച വരുത്തി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ താഴത്തേക്ക് തന്നെ പോകാനായിട്ട്, അതായത് നമ്മൾ ഈ ഭൗതിക ലോകത്തിലേക്ക് തന്നെ, ഭൗതിക വശത്തേക്ക് തന്നെ അധപതിച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചിലപ്പോ നമ്മൾ നാമം ജപിച്ച് പിന്നെ അത് കുറഞ്ഞു വരുന്ന കുറെ പേരെ നമ്മൾ കണ്ടിട്ടില്ലേ? ആദ്യം കുറെ നാമൊക്കെ ജപിക്കും, പിന്നെ കുറെ നാളെത്തും ക്ലാസ്സുകളിലൊക്കെ ഉണ്ടാവും, പിന്നെ കുറെ നാളെത്തുമ്പോ ക്ലാസ്സുകളിൽ കയറാണ്ട് നാമജപം നിർത്തും, പിന്നെ ക്ലാസ്സുകളിൽ കയറാതെ വരും. കാരണം അവർ ഇൻഡയറക്ട്ലി എന്തായി? ആത്മീയതയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷെ അവര് എവിടെയോ വെച്ചിട്ട് അവർ വീണ്ടും എവിടേക്ക് തന്നെ പോയി? ഭൗതികതയിലേക്ക് തന്നെ പോയി. അങ്ങനത്തെ പലരും നമ്മൾക്കറിയാം, കണ്ടിട്ടുണ്ടാവും. ശാസ്ത്രജ്ഞാനത്തിൽ ദൃഢമായി ഉറച്ചിട്ടില്ലെങ്കിലും ഹരേ കൃഷ്ണ മഹാമന്ത്ര കീർത്തനത്തിൽ ഉറച്ച വിശ്വാസം കൈവളർത്തി നിശ്ചിത ഭക്തിയുടെ സേവനങ്ങൾ വീഴ്ച കൂടാതെ വളർത്തുന്ന ഒരാൾ മധ്യമാധികാരിയായി ഗണിക്കപ്പെടുന്നു. അപ്പൊ മധ്യമാധികാരിയുടെ പ്രത്യേകതയാണ് വീണ്ടും പറയുന്നത്. എന്താണ്? മധ്യമാധികാരിക്ക് ശാസ്ത്രത്തിലൊന്നും വലിയ നിപുണതയൊന്നും ഉണ്ടാവണമെന്നില്ല. ശാസ്ത്രങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുള്ളൂ, അതൊന്നും ദൃഢമായിട്ടുണ്ടാവില്ല. പക്ഷെ എന്തുണ്ടാവും? ഹരേ കൃഷ്ണ മഹാമന്ത്ര കീർത്തനത്തിൽ ഉറച്ച വിശ്വാസം ഉണ്ടാവും. മാത്രമല്ല ഭക്തിയുടെ സേവനം വീഴ്ച കൂടാതെ ചെയ്യുന്നുണ്ടാവും. അങ്ങനെയുള്ള വ്യക്തി ആരാണ്? മധ്യമാധികാരിയാണ്. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രം വിശ്വാസത്തോടെ ചെയ്യുന്നുണ്ടാവും, ഒപ്പം തന്നെ എന്ത് ചെയ്യുന്നുണ്ടാവും? ഭക്തിയുടെ സേവനങ്ങൾ വീഴ്ച കൂടാതെ ചെയ്യുന്നുണ്ടാവും. അങ്ങനെയുള്ള ഒരു വ്യക്തി ആരാണ്? അങ്ങനെയുള്ള ഒരു ഭക്തൻ മധ്യമാധികാരിയായിട്ട് കണക്കാക്കപ്പെടാം. ക്ലിയർ ആയോ എല്ലാവർക്കും?
പോയി എല്ലാവരും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണനെ ഭക്തിപൂർവ്വം സേവിക്കുന്നത് മൂലം ഒരുവൻ തന്റെ മറ്റെല്ലാ വിഹിത കർമ്മങ്ങളും അനുഷ്ഠിക്കുന്നു. അപ്പൊ ഭഗവാനെ ഭക്തിപൂർവ്വം സേവിച്ചു കഴിഞ്ഞാൽ എന്താണ്? മറ്റെല്ലാ വിഹിത കർമ്മങ്ങളും അനുഷ്ഠിച്ചതിന് തുല്യമാണ്. നമുക്കറിയാവുന്നതാണ് അല്ലെ? ഭഗവാന് കൃഷ്ണാവബോധം പരിശീലിച്ചു കഴിഞ്ഞാൽ, ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. എല്ലാതും ഈ ഭക്തിയുടെ സേവനം ചെയ്യുന്നതുകൊണ്ട് തന്നെ മറ്റതിന്റെ എല്ലാത്തിന്റെ ഫലം നമുക്ക് കിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റെല്ലാ വിഹിത കർമ്മങ്ങളും നമ്മൾ അനുഷ്ഠിക്കുന്ന പോലെ തന്നെയാണ് ഭക്തിയുടെ സേവനം നമ്മൾ പ്രാക്ടീസ് ചെയ്തു കഴിഞ്ഞാൽ. ഭഗവത്ഗീത മനസ്സിലാക്കുന്നതിനുള്ള ശരിയായ രീതി ഭഗവത്ഗീതയിലെ എല്ലാ ഉപദേശങ്ങളും പൂർണ്ണമായിട്ടും സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഭഗവത്ഗീത മനസ്സിലാക്കാനുള്ള ശരിയായ രീതി എങ്ങനെയാണ്? ഭഗവത്ഗീതയിലെ എല്ലാ ഉപദേശങ്ങളും നമ്മൾ പൂർണ്ണമായിട്ട് സ്വീകരിക്കണം. അപ്പൊ നമ്മൾ ഭഗവത്ഗീത മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഇഷ്ടമായത് അല്ലെങ്കിൽ നമുക്ക് പ്രാക്ടിക്കലി ചെയ്യാൻ എളുപ്പമായത് മാത്രം നമ്മൾ സ്വീകരിക്കുക, അല്ലാത്തത് നമ്മൾ ഒഴിവാക്കുക. അങ്ങനെയല്ല നമ്മൾ ഭഗവത്ഗീത സ്വീകരിക്കണം. ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ നമ്മൾ സ്വീകരിക്കേണ്ടത് എങ്ങനെയാണ്? ഭഗവത്ഗീത എല്ലാ ഉപദേശങ്ങളും നമ്മൾ പൂർണ്ണമായിട്ടും സ്വീകരിക്കണം. അപ്പൊ നമ്മൾ ചില ഭഗവാൻ പറഞ്ഞ ഉപദേശങ്ങൾ നമ്മൾ സ്വീകരിക്കും. നമ്മൾ പറയും അങ്ങനെ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. പക്ഷെ ചിലത് നമ്മൾ മൈൻഡ് ചെയ്യില്ല. എന്തുകൊണ്ടാണ്? നമുക്കത് പ്രാക്ടിക്കലി ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ നമുക്കത് താല്പര്യം ഇല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ നമ്മൾ അത് അവോയ്ഡ് ചെയ്യും. അങ്ങനെയല്ല ഭഗവത്ഗീത സ്വീകരിക്കേണ്ടത്. ഭഗവാൻ പറഞ്ഞിട്ടുള്ള എല്ലാ ഉപദേശങ്ങളും നമ്മൾ ഒരേപോലെ പൂർണ്ണമായിട്ട് സ്വീകരിക്കാനായിട്ട് ശ്രമിക്കണം. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ നിരന്തരം ഒഴുകുന്നവന് തന്റെ ആത്മീയ വ്യക്തിത്വം അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ നാമജപത്തിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ നിരന്തരം ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് തന്റെ ആത്മീയ വ്യക്തിത്വം എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നാം എപ്പോഴും കൃഷ്ണന്റെ പുണ്യനാമങ്ങൾ ജപിക്കുകയും കൃഷ്ണപ്രസാദം രുചിക്കുകയും വേണം. ഇങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് പരമപുരുഷോത്തമൻ സ്വയം പ്രകാശിതനാകും. അപ്പൊ എപ്പോഴാണ് ഒരു വ്യക്തിക്ക് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ സ്വയം പ്രകാശിതനാകുന്നത്? കൃഷ്ണന്റെ പുണ്യനാമങ്ങൾ ജപിക്കുക, കൃഷ്ണപ്രസാദം രുചിക്കുകയും ചെയ്യുന്ന സമയത്ത്. എങ്ങനെയാണ്? ഭഗവാന്റെ പുണ്യനാമങ്ങൾ ജപിക്കുകയും ഭഗവാന്റെ പ്രസാദം കൃഷ്ണപ്രസാദം രുചിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് ഭഗവാൻ സ്വയം പ്രകാശിതനാകും. എങ്ങനെയുള്ള വ്യക്തിക്കാണ്? ഭഗവാന്റെ നാമങ്ങൾ ജപിക്കണം, ഭഗവത് പ്രസാദം സ്വീകരിക്കണം. അങ്ങനെയുള്ള വ്യക്തികൾക്കാണ് ഭഗവാൻ പ്രകാശിതനാകുന്നത് സ്വയം. ഉത്തമാധികാരി മറ്റൊന്നിലും താല്പര്യം കാണിക്കാതെ കൃഷ്ണാവബോധ പ്രസ്ഥാനം വ്യാപിക്കുക എന്നത് മാത്രം കർത്തവ്യമായി കാണുന്നു. ഒരു ഉത്തമാധികാരി എങ്ങനെയായിരിക്കും? എപ്പോഴും അദ്ദേഹത്തിന്റെ ലക്ഷ്യം ഒന്ന് മാത്രമായിരിക്കും. എങ്ങനെയെങ്കിലും എന്ത് പ്രചരിപ്പിക്കുക? കൃഷ്ണാവബോധ പ്രസ്ഥാനം വ്യാപിക്കുക, എല്ലാവരിലും കൃഷ്ണാവബോധ പ്രസ്ഥാനം എത്തിക്കുക എന്നത് മാത്രമായിരിക്കും ആരുടെ ലക്ഷ്യം? എപ്പോഴും ഉത്തമാധികാരിയുടെ ലക്ഷ്യം. എപ്പോഴും അദ്ദേഹം കൃഷ്ണനെ സ്മരിച്ചുകൊണ്ടിരിക്കും. ഭഗവാന്റെ പുണ്യനാമങ്ങൾ പ്രചരിപ്പിക്കുന്നതിനുള്ള ഉപായങ്ങൾ എന്തൊക്കെയാണെന്ന് അത് ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ലോകത്തില് കൃഷ്ണാവബോധ പ്രസ്ഥാനം വ്യാപിക്കുക മാത്രമായിരിക്കും ആരുടെ ലക്ഷ്യം? ഉത്തമാധികാരിയുടെ ലക്ഷ്യം. അപ്പൊ തനിക്ക് കർത്തവ്യമായിട്ടുള്ളത് എന്താണ്? ഇത് മാത്രമാണെന്നാണ് ആരുടെ എപ്പോഴും അതിനു വേണ്ടിയിട്ട് മാത്രമായിരിക്കും ആര് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? തന്റെ കർത്തവ്യം ഇത് മാത്രമാണെന്ന് കാണുന്ന ഒരു വ്യക്തിയാണ് ആര്? ഉത്തമാധികാരി. ഏതൊരു സമയത്തും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കും, ഭഗവാന്റെ പുണ്യനാമം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. അതിനു വേണ്ടിയിട്ടുള്ള ഉപായങ്ങൾ എന്തൊക്കെയാണ് അതൊക്കെ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ കഴിയുന്നതും അത്രയും ലോകത്തിൽ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? ഭഗവാൻ കൃഷ്ണാവബോധ പ്രസ്ഥാനം വ്യാപിക്കുക എന്ന് മാത്രം കർത്തവ്യമായിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ആര്? ഉത്തമാധികാരി എന്ന് നമുക്ക് പറയാം. ഉത്തമാധികാരിയുടെ തലത്തിലേക്ക് ഉയരാതെ ആരും ഗുരുവായി ചമയരുത്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യണം? ഉത്തമാധികാരിയുടെ തലത്തിലേക്ക് ഉയരണം. എന്നാൽ മാത്രമേ ഗുരുവാവാനായിട്ട് പറ്റുള്ളൂ. നമ്മൾ തുടക്കത്തിൽ എല്ലാവരും ആരായിരിക്കും? തുടക്കത്തില് ഫസ്റ്റ് നമ്മൾ ആരായിട്ടായിരിക്കും തുടങ്ങുന്നത്? നമ്മൾ ആദ്യം അതെ, എല്ലാവരും ഭക്തി ജീവിതം ആരംഭിക്കുന്നത് എങ്ങനെയായിരിക്കും? അനിഷ്ടാധികാരിയായിട്ടായിരിക്കും നമ്മൾ എല്ലാവരും ഭക്തി ജീവിതം ആരംഭിക്കുന്നത്. അതിനുശേഷമാണ് നമ്മൾ എവിടേക്ക് എത്തുന്നത്? അന്തിമാധികാരിയാകുന്നത്. കനിഷ്ഠാധികാരി അതിന് ശേഷമാണ് അല്ലെ? ഉത്തമാധികാരിക്ക് ഒരു ഉദാഹരണം പറയാൻ പറ്റുമോ നമുക്ക്? ഉത്തമാധികാരിക്ക് ഇത്രയും പറഞ്ഞതില് നമ്മളെ പരിചയം നമുക്കറിയാവുന്ന ഒരു ഉത്തമാധികാരി ആരാണെന്ന് പറയാൻ പറ്റുമോ? ഉത്തമാധികാരിക്ക് യാതൊരു താല്പര്യവും ഉണ്ടാവില്ല. അങ്ങനെ ഒരു ഉത്തമാധികാരി ആരാണ്? ഒരു ഉദാഹരണം. ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു, ശ്രീല പ്രഭുപാദരൊക്കെ ആരാണ്? ഉത്തമാധികാരി.
ശ്രീല പ്രഭുപാദരൊക്കെ ഉത്തമാധികാരിയാണ്. പിന്നെ പക്ഷെ കനിഷ്ഠാധികാരിക്കും മധ്യമാധികാരിക്കും ശിഷ്യന്മാരെ സ്വീകരിക്കാം. പക്ഷെ ശിഷ്യന്മാർ അവരുടെ തന്നെ തലത്തിലുള്ളവരായിരിക്കണം. മധ്യമാധികാരിക്കും കനിഷ്ഠാധികാരിക്കും വേണമെങ്കിൽ ശിഷ്യന്മാരൊക്കെ സ്വീകരിക്കാം. പക്ഷെ അവരെങ്ങനെയായിരിക്കണം? അവരുടെ തലത്തിലുള്ളവരെ തന്നെ അവർക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കുള്ളൂ. പക്ഷെ ഒരു കാര്യം ഉണ്ട്, നിർബന്ധം എന്താണ്? കനിഷ്ഠാധികാരി മധ്യമകാരികളുടെ അപര്യാപ്തമായ മാർഗനിർദ്ദേശം കൊണ്ട് ജീവിത ലക്ഷ്യത്തിലേക്ക് മുന്നേറാൻ സാധ്യമല്ല. പക്ഷെ ഒരിക്കലും ഈ കനിഷ്ഠാധികാരിയുടെ ഈ മധ്യമാധികാരിയുടെ അപര്യാപ്തമായ മാർഗനിർദ്ദേശം കൊണ്ട് ജീവിതത്തിന്റെ ലക്ഷ്യത്തിലേക്ക് മുന്നേറാൻ സാധ്യമല്ല. അതിന് നമുക്ക് ആര് തന്നെ വേണം? ഉത്തമാധികാരിയെ പോലുള്ള ഒരു ഗുരുവിൽ നിന്നായിരിക്കണം നമ്മൾ മാർഗനിർദ്ദേശം കൈക്കൊള്ളേണ്ടതെന്നും കൂടി അതിൽ പറയുന്നുണ്ട്. ഉള്ളതില്. പിന്നെ ഒരു കാര്യം കൂടി ഇതിൽ പറയാനുണ്ട്. ശ്രീല രൂപഗോസ്വാമി ഇതില് നമുക്ക് നൽകുന്ന ഒരു ഉപദേശം ഉണ്ട്, അത് ഇതിൽ കൊടുത്തിട്ടില്ല സ്ലൈഡ്. ശ്രീല രൂപഗോസ്വാമി ഭക്തന്മാർക്ക് ഉപദേശം നൽകുന്നത് എന്താണെന്ന് വെച്ചാല്, കനിഷ്ഠ മധ്യമ ഉത്തമാധികാരികളെ വേർതിരിച്ചറിയുവാൻ പാകത്തിലുള്ള ബുദ്ധി എല്ലാവർക്കും ഉള്ളവനായിരിക്കണം എല്ലാവരും. അതിനുള്ള ബുദ്ധിയെങ്കിലും നമുക്ക് ഉണ്ടായിരിക്കണം. ഓരോരുത്തർക്കും കനിഷ്ഠാധികാരി ആരാണ്, മധ്യമാധികാരി ആരാണ്, ഉത്തമാധികാരി ആണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി എല്ലാവർക്കും ഉണ്ടായിരിക്കണം. അപ്പോഴാണ് ഒരു ഭക്തന് സ്വന്തം പദവി മനസ്സിലാക്കാനും നല്ല പോലെ അത് അറിയാനും അവനേക്കാൾ ഉയർന്ന ഭക്തനെ ആദരിക്കാനും അനുസരിക്കാനും സാധിക്കുന്നത്. അല്ലെങ്കിൽ അധപതിച്ച് കിടക്കുന്ന വ്യക്തികളെ നമ്മൾ എന്ത് ചെയ്യണം? ആളുകളെ സമുദ്ധരിച്ച് വൈഷ്ണവ തത്വത്തിലേക്ക് ഉയരാൻ കഴിവുള്ള ഉത്തമ ഭക്തന്മാരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഉത്തമ അധികാരിയെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അതിന് നമുക്ക് എന്തുണ്ടാക്കണം? ഈ 3 തലത്തിലുള്ള ഭക്തന്മാരെ തിരിച്ചറിയാനുള്ള ഒരു ബുദ്ധി നമുക്ക് ആണ് രൂപഗോസ്വാമി ഇതില് ഭക്തന് നൽകുന്ന ഉപദേശം പറയുന്നത്. ഹരേ കൃഷ്ണ. മനസ്സിലായോ? അത്രേ ഉള്ളൂ. ചെറിയ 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 ശ്ലോകങ്ങളല്ലേ നമുക്ക്. എടുത്തതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയിട്ട് പറയാം, അപ്പൊ ഒന്നുകൂടി ക്ലിയർ ആവും. ഹരേ കൃഷ്ണ. ശ്ലോകം 5ാമത്തെ ശ്ലോകത്തിൽ ഇന്നത്തെ ശ്ലോകത്തിൽ എന്താ പറയണ്ടായിരുന്നപ്പോ? പലതരത്തിലുള്ള ഭക്തന്മാരാണ് ഇതിലുള്ളത്. പലതരം ഭക്തന്മാരുടെ 3 തരത്തിലുള്ള ഭക്തന്മാര്. ഓരോരുത്തരും നമ്മൾ എങ്ങനെയാണ് ആദരിക്കേണ്ടതെന്നാണ് നമ്മൾ കണ്ടത് അല്ലെ? ശ്ലോകത്തില് എങ്ങനെയാ പറഞ്ഞത്? 1ാമത്തെ ഭക്തന്മാരെ എങ്ങനെ നമ്മൾ കാണണമെന്ന് പറഞ്ഞു? മനസ്സുകൊണ്ട് ആദരിക്കുന്നവര്, മനസ്സുകൊണ്ട് ആദരിക്കണം. അതായത് ഭഗവാന്റെ നാമം, കൃഷ്ണന്റെ പുണ്യനാമമുള്ള വാക്കില് ഭാഷണത്തില് ഭഗവാന്റെ നാമം ഉണ്ടെങ്കിൽ അവരെ നമ്മൾ മനസ്സുകൊണ്ട് ആദരിക്കണം എന്ന് പറഞ്ഞു. 2ാമത്തെ കാറ്റഗറിയിൽ എന്താ പറഞ്ഞത്? ദീക്ഷ സമാധിച്ച് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനെ വിനയപൂർവ്വം വന്ദിച്ച് ആദരിക്കണം. 2ാമത്തെ കാറ്റഗറിയിൽ പറഞ്ഞു നമ്മൾ ദീക്ഷ സ്വീകരിച്ച് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്നതിനായിട്ടുള്ള ഭക്തനെ എങ്ങനെ ആദരിക്കണം? നമസ്കാരങ്ങൾ കൊണ്ട് ആദരിക്കണം എന്ന് പറഞ്ഞു. നമസ്കാരങ്ങൾ കൊണ്ട് ആദരിക്കണം എന്ന് പറഞ്ഞു 2ാമത്തത്. 3ാമത്തത് എന്താണ്? മറ്റൊന്നിനും വ്യതിചലിപ്പിക്കാതെ മൂന്നാമത്തത് എന്താ പറഞ്ഞത്? മറ്റൊന്നിലും വ്യതിചലിക്കാതെ ഭക്തിയുത സേവനത്തിൽ മുന്നേറിയ അന്യന്മാരെ നിന്ദിക്കാതെ അങ്ങനത്തെ യാതൊരു ദോഷങ്ങളും ഇല്ലാത്ത ഭഗവത് ഭക്തനെ നമ്മൾ എന്ത് ചെയ്യണം? സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം എന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ 3 പേരെ 3 തരത്തിൽ ആദരിക്കണം എന്ന് നമുക്ക് 1ാമത്തെ ശ്ലോകത്തിൽ അതാണ് പറഞ്ഞിട്ടത്. എന്താണ്? കൃഷ്ണേ തീയസ്യ ഗിരിതം മനസേന്ദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതി ഭജന്തമീശം അതാണ് നമ്മളെ ഈ 5ാമത്തെ ഉപദേശത്തില് പറഞ്ഞിരിക്കുന്നത്. ഓരോരുത്തരും എങ്ങനെയാണ് നമ്മൾ ആദരിക്കേണ്ടതെന്നുള്ളത് നമുക്ക് 5ാമത്തെ ശ്ലോകത്തില് പറഞ്ഞു തന്നു. അതായത് ഭഗവാന്റെ പുണ്യനാമം കീർത്തനം ചെയ്യുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ബഹുമാനിക്കണം. ഗുരുവിൽ നിന്ന് ദീക്ഷ സമ്പാദിച്ച് ഭഗവാനെ ഭജിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തനെ വിനയപൂർവ്വം വന്ദിച്ച് ആദരിക്കണം. മനസ്സിനെ മറ്റൊന്നിലേക്കും വ്യതിചലിക്കാതെ ഭക്തിമാർഗത്തിൽ മുന്നേറിയവനും മറ്റുള്ളവരെ നിന്ദിക്കുക മുതലായ പ്രവണതകൾ തീരെ ഇല്ലാത്ത ഹൃദയത്തോട് കൂടിയതുമായിട്ടുള്ള ശുദ്ധ മനസ്കനായിട്ടുള്ള ശുദ്ധ ഭക്തനെ ശ്രദ്ധാപൂർവ്വം സേവിക്കുകയും വേണം. അവരോടൊപ്പം കൂടിക്കഴിയാനായിട്ട് ശ്രമിക്കുകയും വേണം. അതാണ് ഈ ശ്ലോകത്തില് പറഞ്ഞു തന്നിരിക്കുന്നത്. ക്ലിയർ ആയ എല്ലാവർക്കും? കൃഷ്ണ. അടുത്തത് 3 തരത്തിലുള്ള ഭക്തന്മാരപ്പോ ആരൊക്കെയാണ്? 3 തരത്തിലുള്ള ഭക്തന്മാരെ ആദ്യത്തെ കാറ്റഗറി മനസ്സുകൊണ്ട് ആദരിക്കേണ്ടത് കനിഷ്ഠാധികാരി, പിന്നെ എന്താ മധ്യാധികാരി, ഉപദേശ ഭഗവാനെ സേവിക്കുന്നതിന് വ്യാപിച്ചിരിക്കുന്നവരാണ്.
സേവനം ചെയ്ത് ആദരിക്കേണ്ടത് ഉത്തമാധികാരിയെ. 3 തരത്തിലുള്ള വൈഷ്ണവ ഭക്തന്മാരെ നമുക്ക് മനസ്സിലായി. ഉത്തമാധികാരിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? സേവനത്തിൽ മുന്നേറുന്നവർ ഉത്തമാധികാരിയാണ്. ഉത്തമാധികാരി ഭക്തിയുടെ സേവനത്തിൽ മുന്നേറിയ വ്യക്തിയാണ്. പിന്നെ എങ്ങനെയായിരിക്കും മറ്റുള്ളവരെ നിന്ദിക്കുക ഉത്തമാധികാരി? ഭഗവാന്റെ നാമം പ്രചരിച്ചു കൊണ്ടിരിക്കുന്നവരും കർത്തവ്യമില്ലാതെ എന്ന് ചിന്തിക്കുന്നവരുമാണ്. അതെ. പിന്നെ അപ്പൊ ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുക എന്നുള്ളത് മാത്രമായിരിക്കും ആരുടെ ലക്ഷ്യം? ഉത്തമാധികാരിയുടെ ലക്ഷ്യം. പിന്നെ അത് മാത്രല്ല ഭഗവാന്റെ സേവനം എപ്പോഴും ഭഗവാനെ സദാ സ്മരിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ആര്? ഉത്തമാധികാരി. എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ട്. അപ്പൊ ഉത്തമാധികാരിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഫസ്റ്റ് നമ്മൾ പറഞ്ഞു ഭഗവാന്റെ ഭഗവാന്റെ മറ്റൊന്നിലും വ്യതിചലിക്കാതെ ഭക്തിമാർഗത്തിൽ മുന്നേറിയവനാണ് ആര്? ഉത്തമാധികാരി. പിന്നെ മറ്റുള്ളവരെ നിന്ദിക്കുക മുതലായ പ്രവണതകൾ ഒരിക്കലും അദ്ദേഹത്തിന് ഉണ്ടാവില്ല. പിന്നെ പറഞ്ഞെന്താണ്? ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കും, സദാസമയവും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കും. ഭഗവാന്റെ പുണ്യനാമം പ്രചരിപ്പിക്കുക എന്നതാണ് അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള ഉപായങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്ന വ്യക്തിയാണ് ഉത്തമാധികാരി. പിന്നെ ലോകം മുഴുവനും കൃഷ്ണാവബോധ പ്രസ്ഥാനം പ്രചരിപ്പിക്കാനായിട്ട് തന്റെ കർത്തവ്യം എന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ആര്? ഉത്തമാധികാരി. അതായിരിക്കും അദ്ദേഹത്തിന്റെ ലക്ഷ്യമെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഇതൊക്കെയാണ് ഉത്തമാധികാരിയുടെ പ്രത്യേകതകൾ അല്ലെ. ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കും, എപ്പോഴും ഭഗവാന്റെ നാമം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനുള്ള മാർഗങ്ങള് നോക്കിക്കൊണ്ടിരിക്കും, ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കും. കൃഷ്ണാവബോധ പ്രസ്ഥാനം വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കും. എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് ആര് ചെയ്യുന്നത്? ഉത്തമാധികാരി. ഉത്തമാധികാരിയുടെ പ്രത്യേകതകള് പറയണോ വീണ്ടും? പോയിന്റ് ക്ലിയർ ആയോ എല്ലാവർക്കും? അടുത്തത് മധ്യമാധികാരിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? സ്വീകരിച്ചവരെ നമസ്കാരം കൊണ്ട് ആദരിക്കണം. അതായത് മധ്യമാധികാരി എന്താണ്? ഗുരുവിൽ നിന്ന് ദീക്ഷ അജ്ഞാനികളോടും കൃപയോടും അസൂയാലുക്കളോടും ഉപേക്ഷബുദ്ധിയോടെ പെരുമാറുകയും ചെയ്യുന്ന ഭക്തനാണ് മധ്യമാധികാരി. അതെ. എങ്ങനെയുള്ളവനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അജ്ഞാനികളോട് എങ്ങനെയായിരിക്കും പെരുമാറുന്നത്? കൃപയോടെ. ഭഗവാനെ പ്രേമഭാജനമായി കരുതി ആരാധിക്കുന്നവനാണ് മധ്യമാധികാരി. ഭഗവാനെ പ്രേമഭാജനമായി കരുതി ആരാധിക്കുന്നവനാണ് മധ്യമാധികാരി. പിന്നെ ഭഗവാന്റെ ഭക്തന്മാരോട് മൈത്രി ഭാവത്തോടും അജ്ഞാനികളോട് കൃപയോടും അസൂയാലുക്കളിൽ ഉപേക്ഷാ ബുദ്ധിയോടും പെരുമാറുന്നവനാണ് ആര്? മധ്യമാധികാരി. മനസ്സിലായോ? ഭഗവാനെ പ്രേമഭാജനമായി കരുതി ആരാധിക്കുന്നവനാണ്, ഭഗവാന്റെ ഭക്തന്മാരോട് മൈത്രിഭാവത്തോട് പെരുമാറുന്നവനാണ്, അജ്ഞാനികളോട് കൃപ കാണിക്കുന്നവനായിരിക്കും. പിന്നെന്താണ്? അസൂയാലുക്കളോട് ഉപേക്ഷാ ബുദ്ധിയോടെ പെരുമാറുന്നവനുമായിരിക്കും ആര്? മധ്യമാധികാരി. മനസ്സിലായോ? ഹരേ കൃഷ്ണ. അടുത്ത ക്വസ്റ്റ്യൻ ഏതാണ്? എങ്ങനെയുള്ളവർക്ക് പരമപുരുഷൻ സ്വയം പ്രകാശിതനാകുന്നു? എന്റെ പുണ്യനാമങ്ങൾ ജപിക്കുകയും പ്രസാദം സ്വീകരിക്കുന്നവരും ഭഗവാൻ സ്വയം പ്രകാശിതനാകും. ഭഗവാന്റെ പുണ്യനാമങ്ങൾ ജപിക്കുകയും പ്രസാദം സ്വീകരിക്കുകയും ചെയ്യുന്നവന് ഭഗവാൻ സ്വയം പ്രകാശിതനാകും അല്ലെ. ഭഗവാന്റെ നാമം ജപിക്കുക, പ്രസാദം സ്വീകരിക്കുക. അപ്പൊ 2 കാര്യമാണ് മെയിൻ ആയിട്ട് നമുക്ക് ഒരു ഉപഗോസ്വാമി ഉപദേശാമൃതത്തിലും പറഞ്ഞിരിക്കുന്നത്. ഇത് തന്നെയാണ് ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കണം, ഭഗവാന്റെ പ്രസാദം സ്വീകരിക്കണം. ഇത് 2 ചെയ്ത് കഴിഞ്ഞാല് അവർക്ക് ഭഗവാൻ സ്വയം പ്രകാശിതനാകുന്ന പറയാണ്. പിന്നെ തപസ്സ ബ്രഹ്മചര്യേണ ശമേനച്ച ദമനച്ച എന്ന ഭാഗവത പ്രസ്താവന എന്താണെന്ന് വ്യക്തമാക്കുക. എന്താണത്? ആചാര്യനിൽ നിന്ന് സ്വീകരിക്കാൻ തയ്യാറായാൽ മനസ്സിന്റെയും ശരീരത്തിന്റെയും നിയന്ത്രണം എന്നിവ പരിശീലിക്കാൻ തയ്യാറായിരിക്കണം. അപ്പൊ ഒരാള് ആചാര്യനിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ അയാള് തപസ്, ബ്രഹ്മചര്യം, ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണം ഇവ പരിശീലിക്കാനായിട്ട് തയ്യാറായിരിക്കണം എന്നാണ് അതിന്റെ വ്യക്തമാക്കുന്നത്. ഹരേഷ്ണ മാതാജി സമയമായിട്ടില്ലല്ലോ അല്ലെ? 52 ആയതേ ഉള്ളൂ മാതാജി. കേറി തുടങ്ങിയോ? ഇല്ലല്ലോ മാതാജി. ഹരേഷ്ണ പ്രഭുജി ഇതൊന്ന് കംപ്ലീറ്റ് ആക്കിക്കോട്ടെ പ്രഭു. 1 മിനിറ്റ്, ക്ലാസ് ഉള്ളല്ലോ അടുത്തത്. എപ്പോഴാണ് ഒരു വ്യക്തി ഈശ്വരന്റെ നാമത്തിനും ഈശ്വരനും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ലെന്ന് മനസ്സിലാക്കുന്നത് എപ്പോഴാണ്? വൈകല്യം കൂടാതെ നാമാപരാധങ്ങളിൽ ഒന്നുപോലും കൂടാതെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ശ്രദ്ധാപൂർവം ജപിക്കുന്ന ഒരാള്.
ജപിക്കുമ്പോൾ അല്ലെ, അതായത് വൈകല്യം കൂടാതെ, അതായത് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലെ മഹാമന്ത്രം അത് 10 നാമാപരാധങ്ങൾ ഇതൊന്നും ഇല്ലാത്തവനാണോ നാമം ജപിക്കാൻ സാധിക്കുന്നത്? അങ്ങനെ ജപിക്കുന്നവനാണ് എന്ത് മനസ്സിലാക്കുക? ഭഗവാനും ഭഗവാന്റെ നാമത്തിനും തമ്മിൽ യാതൊരു നാമവും അത് തമ്മിൽ വ്യത്യാസമൊന്നുമില്ല വ്യത്യാസമില്ല. എന്ന് മനസ്സിലാക്കാം. മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ അല്ലാതെ നമ്മൾ നാമം ജപിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. നമ്മൾ എത്ര നാമം ജപിച്ചാൽ അത് എന്താവുന്നുള്ളൂ? വെറുതെ നമ്മൾ എക്സസൈസ് ചെയ്യണ പോലെയാണ്. നാമം ജപിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പതുക്കെ ഇല്ലാത്ത ലെവലിലേക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കണം. എല്ലാവരും ഭക്തി ജീവിതം ആരംഭിക്കുന്നത് ഏത് അവസ്ഥയിൽ നിന്നാണ് ആരംഭിക്കുന്നത്? കനിഷ്ഠാവസ്ഥയിൽ. കനിഷ്ഠാധികാരിയിൽ നിന്ന്. കനിഷ്ഠാധികാരിയിൽ നിന്നാണ് നമ്മൾ ആരംഭിക്കുന്നത്. കനിഷ്ഠാധികാരിയിൽ നിന്നാണ് പിന്നെ നമ്മൾ പതുക്കെ മധ്യമാധികാരിയിലേക്ക് എത്താനായിട്ട് നമ്മൾ ശ്രമിക്കണം എപ്പോഴും. അല്ലാണ്ട് നമ്മൾ കനിഷ്ഠാധികാരിയിൽ തന്നെ നിൽക്കരുത്. കാരണം നമ്മൾ പറഞ്ഞു അല്ലെ, അത് കനിഷ്ഠാധികാരിയിൽ തന്നെ നമ്മൾ നിൽക്കാനായിട്ട് പാടില്ല. ഈ ശ്ലോകത്തിൽ രൂപഗോസ്വാമി ഭക്തരോട് ഉപദേശിക്കുന്നത് എന്താണ്? കനിഷ്ഠ, മധ്യമ, ഉത്തമ അധികാരികളെ കനിഷ്ഠാധികാരിയാവുന്നത് ഉത്തമാധികാരി എങ്കിലും ഉണ്ടായിരിക്കണം. അധികാരി അറിഞ്ഞിരിക്കണം. ഈ 3 പേരെ കുറിച്ച് മനസ്സിലാക്കാനുള്ള, വേർതിരിച്ചറിയാനുള്ള ഒരു ബുദ്ധി നമുക്ക് ഉണ്ടായിരിക്കണം. കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി, ഈ 3 പേരെ കുറിച്ച് വേർതിരിച്ചറിയാനുള്ള ഒരു ബുദ്ധിയെങ്കിലും നമുക്ക് ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക്, അതെന്തിനാ നമുക്ക് വേണ്ടത്? നമുക്ക് മനസ്സിലായിട്ടുണ്ട് ഈ ഓരോരുത്തരോടും നമുക്ക് പെരുമാറേണ്ട രീതിയിൽ വ്യത്യാസമുണ്ട് അല്ലെ. അതുകൊണ്ട് അത് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ഓരോരുത്തരോടും എങ്ങനെയാണ് ഓരോരുത്തരെ സമീപിക്കേണ്ടത് നമുക്ക് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് നമുക്ക് അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നമുക്ക് ഉണ്ടായിരിക്കണം. കനിഷ്ഠാധികാരിയെ കുറിച്ച് വിശദമാക്കുക. ലാസ്റ്റ് ക്വസ്റ്റ്യൻ. കനിഷ്ഠാധികാരി എങ്ങനെയാണ്? കനിഷ്ഠാധികാരി അമ്പലത്തിൽ പോകുന്നു, വിഗ്രഹാരാധന നടത്തി തിരിച്ചു വരും. മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണമെന്ന് അറിയില്ല. മനസ്സിൽ ആദരവ് പുലർത്തുക. ഉപദേശിച്ചതിന് കനിഷ്ഠാധികാരി എങ്ങനെയായിരിക്കും? ഫസ്റ്റ് നമ്മൾ പറഞ്ഞു എന്താണ്, ഭഗവാന്റെ നാമം പുണ്യകീർത്തനം ചെയ്യുന്ന ഭക്തനാണ് കനിഷ്ഠാധികാരി. പിന്നെന്താണ്, ക്ഷേത്രത്തിൽ ചെന്ന് ശ്രദ്ധയോടുകൂടി ഭഗവത് ആരാധന ചെയ്യുന്നുണ്ട്. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാരോടോ സാമാന്യ ജനങ്ങളോടോ വേണ്ട വിധം പെരുമാറാനുള്ള വേണ്ട വിധം പെരുമാറാനായിട്ട് ആർക്കറിയില്ല? കനിഷ്ഠാധികാരിക്ക് അറിയില്ല അല്ലെ. എങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറേണ്ടതെന്ന് ആർക്കറിയുണ്ടാവില്ല? കനിഷ്ഠാധികാരിക്ക് അറിയുണ്ടാവില്ല. അത് മാത്രല്ല, ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, മറ്റുള്ളവര് പറയുന്നതനുസരിച്ച് അത് ദൃഢനിശ്ചയം ഉണ്ടാവില്ല. അതിൽ നിന്ന് മാറ്റം ചെയ്യണമെങ്കിൽ അദ്ദേഹം മാറാൻ തയ്യാറായിരിക്കും. ഒരു കനിഷ്ഠാധികാരി ചിലപ്പോ എന്താണ്, മറ്റുള്ളവർ പറയുമ്പോ, ഇപ്പൊ നമ്മൾ പറഞ്ഞു ഇത്രയും നമ്മൾ നാമം ജപിക്കുകയാണ്, ഇത്രയും ടൈം വേസ്റ്റ് ആക്കല്ലേ എന്നൊക്കെ പറയുമ്പോ ചിലപ്പോ അത് എന്ത് ചെയ്യാം? ഇത് നിർത്തി വേറെലേക്ക് പോകാം. കനിഷ്ഠാധികാരി അങ്ങനെയുള്ളവരായിരിക്കും ആര്? കനിഷ്ഠാധികാരികൾ. മനസ്സിലായോ? അത് എന്തെങ്കിലും സംശയമുണ്ടോ ഇപ്പൊ ഇന്ന് പറഞ്ഞതില്? ഹരേ കൃഷ്ണ. മാതാജി